ആശങ്കയുടെയും അനിശ്ചിതത്വത്തിന്റെയും 11 ദിവസങ്ങൾ. കർണാടക ശിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടരുകയാണ്. തുടക്കത്തിൽ അനാസ്ഥയും ആശയക്കുഴപ്പവുമായിരുന്നു പ്രശ്നമെങ്കിൽ ഇപ്പോൾ ഗംഗാവാലി പുഴയിലെ അടിയൊഴുക്കാണ് പ്രതിസന്ധി. അർജുൻ ഓടിച്ച ലോറി പുഴയുടെ അടിത്തട്ടിൽ ഉണ്ടെന്ന് ഉറപ്പിച്ചെങ്കിലും അതിനുള്ളിൽ അർജുനുണ്ടോ എന്ന് നേരിട്ടെത്തി പരിശോധിക്കാൻ മുങ്ങൽ വിദഗ്ധർക്ക് സാധിച്ചിട്ടില്ല. അടുത്ത സാധ്യത തേടുകയാണ് രക്ഷാ ദൗത്യ സംഘം. ശിരൂരിൽ ഇതുവരെ സംഭവിച്ചതെന്ത് എന്ന് നോക്കാം. ഇന്നും ഇന്നലെയൊക്കെ ഞങ്ങൾക്ക് വിളിച്ചപ്പോൾ ഫോൺ റിംഗ് ചെയ്തു. ഗംഗാവലിപ്പുഴയുടെ തീരത്ത് ഉയർന്നു നിന്ന മണ്ണുമല നിലം പതിച്ചത് ഈ മാസം 16-ന്. ദേശീയപാതയും മൂടി അരികിൽ നിറഞ്ഞൊഴുകിയ പുഴയുടെ ഗതി പോലും മാറ്റിയ മഹാദുരന്തം. നിമിഷനേരം കൊണ്ട് പ്രദേശമാകെ ചെളിയും മണ്ണും കൊണ്ട് മൂടി. പാതയോരത്ത് ചായക്കട നടത്തിയിരുന്ന ലക്ഷ്മൺ നായിക്കിന്റെയും 2 പിഞ്ചു കുഞ്ഞുങ്ങളുടെയും ഉൾപ്പെടെ 7 പേരുടെ മൃതദേഹം അന്ന് തന്നെ കണ്ടെത്തി. എന്നാൽ മണ്ണിനടിയിൽ അർജുനും ലോറിയും ഉണ്ടെന്ന വിവരം പുറത്തുവന്നത് 3 ദിവസത്തിനു ശേഷമാണ്. ദുരന്തമുഖത്ത് ആദ്യ 3 ദിനങ്ങളിൽ നാം കണ്ടത് കടുത്ത അനാസ്ഥയാണ്. മണ്ണിനടിയിലെ GPS ലൊക്കേഷനുമായി അർജുന്റെ ഉറ്റവർ അങ്കോളയിൽ സഹായം തേടാത്ത സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല. കടുത്ത സമ്മർദ്ദത്തിന് വഴങ്ങി 4-ാം ദിനം കർണാടകയിലെ ദുരന്ത നിവാരണ സംവിധാനങ്ങൾ തെരച്ചിലിനിറങ്ങി. ആദ്യഘട്ടത്തിൽ GPS ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് റേഡാർ പരിശോധന. 4 ഇടങ്ങളിൽ സിഗ്നൽ ലഭിച്ചു. പ്രതീക്ഷയോടെ മണ്ണ് നീക്കി. എന്നാൽ ലോറിയുടെ സാന്നിധ്യം എവിടെയും കണ്ടെത്താനായില്ല. അഞ്ചാം ദിനവും പരിശോധന തുടർന്നെങ്കിലും ആശാവഹമായ ഒന്നും തന്നെ കിട്ടിയില്ല. രക്ഷാപ്രവർത്തനം മന്ദഗതിയിലെന്ന് അർജുന്റെ കുടുംബവും നാട്ടുകാരും ആരോപിച്ചു. ഒടുവിൽ അർജുന്റെ കുടുംബം ആവശ്യപ്പെട്ടതുപോലെ 6-ാം ദിനം സൈന്യമെത്തി. അതീവ ദുഷ്കര സാഹചര്യങ്ങളെ അതിജീവിക്കാൻ കരുത്തുള്ള സൈന്യത്തിൽ എല്ലാ പ്രതീക്ഷയും അർപ്പിച്ചു. പതിനഞ്ച് മീറ്റർ ആഴത്തിൽ പരിശോധന നടത്താൻ സഹായിക്കുന്ന ഡീപ്പ് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുള്ള സൈന്യത്തിന്റെ തെരച്ചിലിൽ കരയിലെ കല്ലും മണ്ണും നിറഞ്ഞ ഭാഗത്ത് സിഗ്നൽ ലഭിച്ചു. വീണ്ടും പ്രതീക്ഷയോടെ കാത്തിരിപ്പ്. മണിക്കൂറുകൾക്കകം അതും ലോറിയല്ല എന്ന് വ്യക്തമായി. പിന്നാലെ ലോറി കരയിലില്ലെന്ന സൈന്യത്തിന്റെ ഔദ്യോഗിക സ്ഥിരീകരണം. എട്ടാം ദിനത്തിലും ശിരൂരിൽ സൈന്യം തുടർന്നു. നേവിയുടെ കൂടുതൽ സംവിധാനങ്ങൾ എത്തിച്ച് ഗംഗാവലിയുടെ ആഴങ്ങളിൽ പരിശോധന നടത്തി. കനത്ത മഴയും പുഴയുടെ ഗതിമാറ്റവും രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കി. പത്താം ദിനത്തിലാണ് മറ്റ് നിർണായക സൂചനകൾ ലഭിച്ചത്. കൂറ്റൻ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ചും ഡ്രോണുകൾ ഉപയോഗിച്ചും പുഴയിൽ നടത്തിയ തെരച്ചിലിൽ കരയിൽ നിന്ന് 50 മീറ്റർ അകലെ ലോറിയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞു. പക്ഷേ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താനായില്ല. TEAM 24 ഷിരൂർ.